മേരി കുരുമാമയുടെ വേർപാടികൾ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജൂബിലി ചർച്ചിലെ ശുശ്രൂഷയിലായിരുന്ന കാലഘട്ടം ഞങ്ങൾ ഏറ്റവും അടുത്ത സ്നേഹിതരായിരുന്നു. മാമയെ സംബന്ധിച്ച് പറയുമ്പോൾ എടുത്തു പറയാവുന്ന കാര്യം, ഷി വാസ് എ ഫ്രണ്ട് ഇൻ നീഡ്. ആവശ്യഘട്ടങ്ങളിലെല്ലാം ഏറ്റവും അടുത്ത സ്നേഹിതയായിരുന്നു. ജോണിച്ചായനോടൊപ്പം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പങ്കെടുക്കുകയും ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളിൽ ചെയ്തു തന്നിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിൽ, കാരണം തീരെ കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴാണ് ഞങ്ങൾ ജൂബിലി ചർച്ചിലുണ്ടായിരുന്നത്. അവരുടെ സ്കൂളിൻ്റെ കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. നല്ല ഒരു ഹോസ്റ്റാണ്. എല്ലാവരെയും കരുതുന്നതിന്, നന്നായി റിസീവ് ചെയ്യുന്നതിന് മാമയ്ക്കുള്ള മനസ്സ് എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരുപോലെ കാണുവാനും സ്നേഹിപ്പാനും സാധിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. വളരെ ഇന്നസെൻ്റായി ആളുകളോട് ഇടപെടുന്ന ഒരു വ്യക്തിത്വം. തൻ്റെ ക്ഷീണതകളെല്ലാം മറന്ന് മറ്റുള്ളവരെ കരുതുവാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുവാനും ഏറെ താല്പര്യം കാണിച്ചിരുന്നൊരു വ്യക്തിത്വം. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്ന ഒരു സ്ത്രീരത്നം. മാമയുടെ ധന്യമായ ജീവിതത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ജോണിച്ചായൻ്റെ വേർപാടിന് ശേഷം മാമ പലപ്പോഴും വളരെ ക്ഷീണതയായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നാലും ദൈവത്തിലുള്ള ആശ്രയത്തോടെ ഇത്രത്തോളം ജീവിപ്പാനിടയായി. മക്കൾക്ക് മാമയെ നന്നായി ശുശ്രൂഷിപ്പാൻ സാധിച്ചു. പ്രത്യേകിച്ച് ജെനിയുടെ കൂടെ താമസിച്ചത് മാമയ്ക്ക് നല്ല കരുതൽ ലഭിക്കാനൊക്കെ ഇടയായി. ആൺമക്കളുടെയും കരുതലും സ്നേഹവും ഒക്കെ ലഭ്യമായി എന്നതും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. മാമയുടെ ധന്യമായ ജീവിതത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കുടുംബമായുള്ള പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കുന്നു. സാമും സിബുവും അവരുടെ കുടുംബങ്ങളും ഞങ്ങളോടൊപ്പം ഈ അനുശോചനത്തിൽ പങ്കുചേരുന്നു. ദൈവം ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. കർത്താവിന്റെ വീണ്ടും വരവെങ്കിൽ കണ്ടുമുട്ടുമുള്ള പ്രതീക്ഷയോടെ നമുക്ക് ഭൗതിക ശരീരത്തോടെ യാത്ര പറയാം. എല്ലാവരെയും ദൈവം സമാധാനത്താൽ നിറയ്ക്കട്ടെ.